കടുത്ത വേനലിലും സംഭരണശേഷിയുടെ 46% വെള്ളം അവശേഷിക്കുന്നത് ചിമ്മിനി ഡാമിനെ ആശ്രയിക്കുന്ന കാർഷിക ജലസേചന പദ്ധതികൾക്കും ചെറുകിട വൈദ്യുത ഉൽപാദന പദ്ധതിക്കും ആശ്വാസകരമായി. അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ചിമ്മിനി ഡാം ഒരുങ്ങിക്കഴിഞ്ഞു. ജില്ലയിലെ 16,000 ഹെക്ടർ വരുന്ന കോൾപ്പാടങ്ങൾക്ക് ആശ്രയമാണ് ചിമ്മിനി ഡാമിലെ വെള്ളം. നിലവിൽ 63.97 മീറ്റർ വെള്ളമാണ് ചിമ്മിനിയിൽ ഉള്ളത്. ഇത് ഡാമിൻ്റെ സംഭരണശേഷിയുടെ 46%. കഴിഞ്ഞ വർഷം ഇതേ സമയം സംഭരണശേഷിയുടെ 16% മാത്രമായിരുന്നു ഡാമിലെ ജലനിരപ്പ്. വൈദ്യുത ഉൽപ്പാദനത്തിനുള്ള വെള്ളം മാത്രമാണ് ഇപ്പോൾ ഡാമിൽ നിന്ന് തുറന്നുവിടുന്നത്. നിലവിൽ ദിനംപ്രതി 1.5 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും വലിയ കാർഷിക ജലസേചന പദ്ധതി, അനുബന്ധമായി അപൂർവമായ ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ വനഭൂമി, ഇക്കോ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ എന്നിങ്ങനെ ചിമ്മിനിയുടെ സവിശേഷതകൾ ഏറെയാണ്. വനയാത്ര, പ്രകൃതി പഠന ക്യാമ്പ്, ജലയാത്ര, ഉദ്യാനം, അക്വേറിയം, ഏറുമാടം എന്നിവയ്ക്കെല്ലാം ഏറ്റവും അനുയോജ്യമായ ഇടം. പക്ഷേ കാലാകാലങ്ങളിൽ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും ചെയ്യാറുണ്ടെങ്കിലും ചിമ്മിനിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ ഇനിയും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. വനംവകുപ്പും ഇറിഗേഷൻ, വിനോദസഞ്ചാര വകുപ്പുകളും ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമെല്ലാം പല സമയത്ത് ചിമ്മിനിയിൽ പദ്ധതികളുമായി എത്തി. എന്നാൽ ഇവിടെയെത്തുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോഴും അപ്രാപ്യമായതിനാൽ ഒരു വിഭാഗം സഞ്ചാരികൾ മാത്രമാണ് ചിമ്മിനിയിൽ എത്തുന്നത്. കടുത്ത വേനലിൻ്റെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയിരുന്ന സന്ദർശക വിലക്ക് നീങ്ങുന്നതോടെ ഈ അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ചിമ്മിനി ഒരുങ്ങിക്കഴിഞ്ഞു. അതേസമയം വർഷങ്ങളായി പ്രവേശന നിരോധനമുള്ള ചിമ്മിനി ഡാമിന് മുകളിലേക്ക് സന്ദർശനം അനുവദിക്കുന്നതിന് ഡാം സുരക്ഷാ അതോറിറ്റിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജില്ലയിലെ ഏറ്റവും വലിയ ഡാമുകളിലൊന്നായ ചിമ്മിനി ഡാമിൽ കടുത്ത വേനലിലും വെള്ളത്തിൻ്റെ അളവ് സംഭരണശേഷിയുടെ 46%. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. സന്ദർശകർക്കുള്ള താൽക്കാലിക വിലക്ക് നീങ്ങി ഈ വരുന്ന അവധിക്കാലത്ത് കൂടുതൽ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുകയാണ് ചിമ്മിനി ഡാം. അതിനായി ചിമ്മിനി ഡാം അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ചിമ്മിനി ഡാമിന് മുകളിൽ നിന്നും ക്യാമറമാൻ നന്ദുവിനൊപ്പം ആൻഡോ കല്ലേരി, NCTV ന്യൂസ്, പുതുക്കാട്.